ഹായ് മക്കളെ, വെൽക്കം ടു സൈലം ലേണിംഗ്സ്. ഇറ്റ്സ് മീ അമീൻ സർ, ഫൈസൽ സാർ ആണ്. ഓക്കെ മക്കളെ, ഇവിടെ പുതിയ ഒരു കാര്യം വന്നിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ നിങ്ങൾ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഒന്നുമല്ല സർ, അത് പറഞ്ഞു കൊടുക്കി. മക്കളെ, നമ്മുടെ എല്ലാവരും നിങ്ങളുടെ SSLC എക്സാമിനേഷനെ കുറിച്ചിട്ടൊക്കെ മക്കൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും. ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് സ്ഥിരമായിട്ട് സോഷ്യൽ സയൻസിൽ വരുന്ന ചെറിയ കുറച്ച് മാറ്റങ്ങളുണ്ട്. അതിന് പ്രധാനമായിട്ടും നമ്മൾ തമ്പന്റെ മക്കളെ കണ്ടൊരു വാക്കുണ്ടാവും, ചില ചാപ്റ്റേഴ്സ് പഠിക്കേണ്ടതില്ല എന്ന് വെച്ചാൽ. മക്കളെ, നിങ്ങൾക്ക് 21 ചാപ്റ്ററുകളുള്ളത്, ഈ 21 ചാപ്റ്ററുകളും മക്കൾ എന്ത് ചെയ്യണ്ട, SSLC എക്സാമിനേഷന് വേണ്ടി പഠിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് അതിനുള്ള കുറച്ച് ചാപ്റ്റേഴ്സ് ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് കരുതിയിട്ട് മുഴുവനായിട്ട് ഒഴിവാക്കിയതല്ല, നിങ്ങൾ ഓപ്ഷനുകളായിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് വന്നിട്ടുള്ളത്. ഇത് ക്രിസ്മസ് എക്സാമിനേഷന് ബാധകമല്ല, SSLC എക്സാമിനേഷനാണ്. ഇതൊരു 99% ആക്യുറേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വിവരമാണ്. നമ്മുടെ 18-ാം തീയതി വന്ന ഒരു സർക്കുലർ പ്രകാരം സോഷ്യൽ സയൻസ് സബ്ജക്റ്റിന് മാത്രമായിട്ടുള്ള ഒരു ഡീറ്റെയിലിംഗിൽ വന്ന കാര്യമാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, പ്രധാനമായിട്ടും നമുക്ക് എന്നാ അറിയാം, ഹിസ്റ്ററിയിൽ നിന്ന് 40 മാർക്ക്, അതുപോലെ തന്നെ ജിയോഗ്രഫിയിൽ നിന്ന് 40 മാർക്ക്. അതൊരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, അത് സ്ഥിരമായിട്ട് മക്കൾക്ക് എല്ലാവരും അറിയുന്നത്. പക്ഷെ ഈ പ്രാവശ്യം ക്വസ്റ്റ്യൻ പേപ്പർ രണ്ട് ഏരിയ ഉണ്ടാവും, പാർട്ട് എയും പാർട്ട് ബിയും എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണം ഉണ്ടാവും. പാർട്ട് എയും ഉണ്ട്, പാർട്ട് ബി ഉണ്ട്. എ ബി എന്നീ പാർട്ടുകളായിട്ടാണ് ഈ പ്രാവശ്യം വരുന്നത്, എക്സാം വരുന്നത്. അതില് ശ്രദ്ധിക്കേണ്ട കാര്യം, പാർട്ട് എയിലുള്ള ഭാഗങ്ങൾ നിർബന്ധമായിട്ടും എഴുതണം. അതൊന്നും എന്തെയില്ല, മാറ്റിവെക്കാൻ പറ്റൂല. പിന്നെ ആ ചാപ്റ്റർ 10 എണ്ണത്തിൽ 9 എണ്ണം എടുത്ത് ഈ പ്രശ്നം പാർട്ട് എയിലെന്തുണ്ട്, കൃത്യമായിട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അത് മൊത്തം എന്ത് ചെയ്യണം, നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അപ്പൊ ചിലരൊക്കെ ആലോചന ഉണ്ടാവും, ഇന്ന ചാപ്റ്റർ ഒഴിവാക്കാം, കുറച്ച് ചാപ്റ്റേഴ്സ് ഒഴിവാക്കാന്ന് പറഞ്ഞത്. അപ്പൊ ഇപ്പോഴേ ആലോചിച്ചിട്ടുണ്ടാവും, ഇന്ന ചാപ്റ്റേഴ്സ് ഒഴിവാക്കാൻ നിങ്ങൾ തീരുമാനിക്കാൻ പറ്റൂല, അത് നിങ്ങളുടെ ഇഷ്ടമല്ല, അത് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. പാർട്ട് എയിലുള്ള ഭാഗമാണെങ്കിൽ, പാർട്ടി എയിലുള്ള ഭാഗമാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റൂല, ഒഴിവാക്കാൻ പറ്റൂല, നിർബന്ധമായിട്ടും പഠിക്കണം. അതേസമയം പാർട്ട് ബിയിലത്തേതാണെങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ ഓപ്ഷനുകൾ വെച്ച് തന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഒന്നിങ്ങനെ ഒരു ചാപ്റ്റർ ചെയ്താൽ, അല്ലെങ്കിൽ അടുത്ത ചാപ്റ്റർ ചെയ്ത് ഏതൊക്കെയാണെന്നുള്ള സാറേ ഒന്ന് കാണിച്ചു കൊടുത്താൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം അവർക്ക് ഏതൊക്കെയാണ്. ഇവിടുന്ന് നമ്മൾ നിർബന്ധമായിട്ടും എഴുതേണ്ട ഹിസ്റ്ററിയിലെ ഭാഗങ്ങൾ നിർബന്ധമായിട്ട്. പാർട്ടി എയിൽ വരുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കുക മക്കളെ, സമരവും സ്വാതന്ത്ര്യവും നിർബന്ധമായിട്ട് 6-ാമത്തെ സ്ട്രഗിൾ ആൻഡ് ഫ്രീഡം എന്ന ചാപ്റ്റർ കൃത്യമായിട്ട് പഠിക്കണം. അത് നിർബന്ധമാണ്. അത് എന്തായാലും ക്വസ്റ്റ്യൻസ് അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങൾ, എത്ര മാർക്കിനായത് വരെ നമുക്ക് അഥവാ SSLC എക്സാമിന് വരുന്നതാണ്. SSLC എക്സാമിനാണ്, ക്രിസ്മസ് എക്സാമിനല്ല. പിന്നെ അടുത്തതാണ് കൾച്ചർ ആൻഡ് നാഷണലിസം, സംസ്കാരവും ദേശീയതയും, അതിന്ന് 4 മാർക്ക് ചോദിക്കും. അതേപോലെ കേരളം ആധുനികതയിലേക്ക് അഥവാ കേരള ടുവേഴ്സ് മോഡേണിറ്റി എന്ന് പറയുന്ന 8-ാമത്തെ ചാപ്റ്റർ, അതിന്ന് 4 മാർക്കുണ്ട്. പിന്നെ പൗരബോധം, പൗരബോധം എന്ന ചാപ്റ്ററിനും സിവിക് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞ ചാപ്റ്ററിന് നമുക്ക് 4 മാർക്കുണ്ട്. അതേസമയം സോഷ്യോളജി വാട്ട് വൈ എന്ന് പറയുന്ന ചാപ്റ്റർ, അതിന് വരുന്നത് 3 മാർക്ക്. ടോട്ടൽ 20 മാർക്ക്. ഇത് എന്തായാലും നമുക്ക് വാങ്ങിയെടുക്കാൻ കഴിയും, സിമ്പിളായിട്ട്. നിർബന്ധമായിട്ടും ഈ ഭാഗത്ത് മക്കളെ ശ്രദ്ധിക്കാം, ഈ ചാപ്റ്റേഴ്സ് ഒന്ന് ഒന്നുപോലും മക്കൾ വിട്ടുപോകരുത്, ഇത് നിർബന്ധമായിട്ട് പഠിച്ചു വെക്കേണ്ടതാണ്, അതൊന്നും മാറ്റങ്ങളില്ല. പാർട്ട് ബിയുടെ കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ, അഥവാ ആദ്യത്തെ 2 ചാപ്റ്റർ, ഫസ്റ്റ് ചാപ്റ്റർ ആൻഡ് സെക്കൻഡ് ചാപ്റ്റർ, ഇത് ഏതെങ്കിലും ഒന്ന് പഠിച്ചാൽ. ഈ ചാപ്റ്ററിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ മക്കൾക്ക് എല്ലാവരും വരുന്ന ഒരു ബുദ്ധിമുട്ടാണ്, രണ്ടു സാറേ വലിയ ചാപ്റ്റർ. ഇപ്പൊ കേരള നമ്മുടെ റെവല്യൂഷൻസ് ദാറ്റ് ഇൻഫ്ലുവൻസ് ദ വേൾഡും വേൾഡ് ഇൻ 20th സെഞ്ച്വറി, ഇത് രണ്ടും വലിയ ചാപ്റ്റർ. ഒന്ന് പഠിച്ചാൽ മതി, ഒന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒഴിവാക്കാം. അത് മക്കൾ തീരുമാനിക്കണം, നിങ്ങൾക്ക് ഏറ്റവും ഈസി ഉള്ളത് ഏതാണോ. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് മക്കളെ, ഏറ്റവും കൂടുതൽ സാധ്യത SA ക്വസ്റ്റ്യൻസ് പബ്ലിക് എക്സാമിന് 6 മാർക്ക് നമുക്ക് ഇപ്പോഴേ ഉറപ്പിച്ചു കൊടുക്കാം. അത് ഞാൻ രണ്ടുപേരും നിങ്ങളോട് ഉറപ്പ് പറയുന്നു, ആ ഭാഗത്ത് നിന്ന് എഴുതി വെച്ചോ. അത് ഏതാണ് വരാ എന്നുള്ളത് നമുക്ക് വരലായിട്ട് നമ്മൾ പറയും. പിന്നെ 3-ാമത്തെ ചാപ്റ്ററും 9-ാമത്തെ ചാപ്റ്ററും അത് പൊളിറ്റിക്കൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പബ്ലിക് അഡ്മിനിസ്ട്രേഷനും അതേപോലെ തന്നെ രാഷ്ട്രവും രാഷ്ട്രീയ ആൻഡ് പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറഞ്ഞത് 8 മാർക്കോളം. ആ ഒരു കാര്യത്തിന് എളുപ്പം അറിയോ, ഈ ചാപ്റ്റർ രണ്ടും വളരെ എളുപ്പമുള്ള, വളരെ സിമ്പിൾ. ഈ 8 മാർക്ക് മക്കളെ 100% മക്കൾക്ക് നേടിയെടുക്കാൻ പറ്റും. അത്രയും സിമ്പിൾ ആയിട്ട് ഒരുപാട് ട്രിക്കുകൾ ഉണ്ട്, അതിനൊക്കെ പഠിക്കാൻ ഒരുപാട് ഐഡിയസ്. പിന്നെ 4-ാമത്തെ ചാപ്റ്ററും 6-ാമത്തെ ചാപ്റ്ററും ബ്രിട്ടീഷ് എക്സ്പ്ലോയിറ്റേഷൻസ് ആൻഡ് റെസിസ്റ്റൻസ് ആൻഡ് ഈ രണ്ട് ചാപ്റ്ററിന്ന് 6 മാർക്ക്. 7-ാമത്തെ ചാപ്റ്ററിൽ ഏതെങ്കിലും ഒന്ന് പഠിച്ചാൽ മതി, 6 മാർക്ക്.
20 mark 40 mark അപ്പൊ ഹിസ്റ്ററിയുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ സോഷ്യൽ സയൻസിന്റെ ഹിസ്റ്ററിയുടെ ഭാഗത്ത് നിന്നാണ് 20 mark കമ്പൽസറി ആയിട്ട് നമ്മൾ പഠിക്കണം. 20 mark ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചെയ്യാം, 3 chapters ഹിസ്റ്ററിയിൽ ഒഴിവാക്കാം, ബാക്കി 3 എണ്ണം എന്ന് വെച്ചാൽ 11 chapters ഉള്ളതിൽ നമുക്ക് എത്ര ഒഴിവാക്കാൻ ഓപ്ഷൻ ഉണ്ട്? നമുക്ക് 3 chapters ഒഴിവാക്കാൻ ഓപ്ഷൻ ഉണ്ട്. ജിയോഗ്രഫിയുടെ കാര്യത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് പാർട്ട് എയിൽ 4 chapters ഉള്ളൂ. കമ്പൽസറി ആയിട്ട് പഠിക്കേണ്ട 4 chapters പൊതു ചെലവും പൊതു വരുമാനവും എന്ന് പറയുന്നത് അഥവാ പബ്ലിക് എക്സ്പെൻഡിച്ചർ ആൻഡ് പബ്ലിക് റവന്യൂ എന്ന് പറയുന്ന ചാപ്റ്റർ 4 marks എളുപ്പമാണ്. അതേസമയം വൈവിധ്യങ്ങളുടെ ഏറ്റവും കൂടുതൽ മാർക്ക് ചോദിക്കുന്ന ചാപ്റ്റർ ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും കൂടുതൽ മാർക്ക്, ജിയോഗ്രഫിയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ചോദിക്കും. മാർക്കോളം വരുന്ന ചാപ്റ്റർ ആണ് വൈവിധ്യങ്ങൾ. ഇതിന്റെ കാര്യം എന്താ പറയുക, ഒരു മാപ്പായി വരുള്ളൂ. ഇതിൽ എന്തായാലും മാപ്പ് മാപ്പ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഉണ്ടാവും. മാപ്പ് സാർ വരച്ച് നിങ്ങളെ പഠിപ്പിച്ചു. വെറൈറ്റി ആയിട്ട് ഫൈസൽ സാർ കുറെ കഥകളും ഉണ്ട്, കുറെ കവിതകളൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ സാധനമാണ് അതിൽ വരുന്നത്. പിന്നെ അടുത്ത ചാപ്റ്റർ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എക്കണോമിക്സിനെ കുറിച്ചിട്ടുള്ള ഭാഗമാണ്. അതിൽ 5 marks നമുക്ക് വരുന്നത്. അതേസമയം നമ്മുടെ കൺസ്യൂമർ ഉപഭോക്തൃ സംതൃപ്തിയും സംരക്ഷണവും എന്ന് പറഞ്ഞ കൺസ്യൂമറിന്റെ ചാപ്റ്റർ എക്കണോമിക്സിലെ പോർഷൻ ആണ്. ഇങ്ങനെ 20 marks കമ്പൽസറി പോർഷൻ. മക്കളെ ഈ ചാപ്റ്റേഴ്സ് നിർബന്ധമായിട്ട് പഠിക്കേണ്ടതാണ്. ഇതിന് ഇംഗ്ലീഷ് ഉണ്ടാവില്ല, ഇതിന് മലയാളം തന്നെയാണ് സർക്കുലറിൽ വരിക. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് ഞങ്ങൾ കൂടെ പറഞ്ഞു തന്നെ. അതായത് ഞങ്ങൾ ഇംഗ്ലീഷ് ഇവിടെ എഴുതി വെക്കാൻ മറന്നു പോയതല്ല, സർക്കുലർ അതുപോലെ കൊണ്ടുവന്നു വെച്ചാണ്. അതേസമയം ഒഴിവാക്കി ഒഴിവാക്കിയതെന്നല്ല, എന്നാലും നമുക്ക് എന്ത് ചെയ്യാം, ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കാനുള്ള ഓപ്ഷൻ അവസരം തന്നാ നമ്മളെല്ലാം പഠിക്കും. നമ്മുടെ 1st chapter ഋതുവേദങ്ങളും സമയം എന്ന് പറയുന്ന ചാപ്റ്ററും, നമ്മുടെ സീസൺ ആൻഡ് ടൈം എന്ന് പറയുന്ന 1st chapter, അതുപോലെ തന്നെ കാറ്റിന്റെ ഉറവിടം തേതി, ദ സേച്ച് ഓഫ് സോഴ്സ് ഓഫ് വിൻഡ് എന്ന് പറഞ്ഞ ചാപ്റ്ററും, ഇത് 2 വലിയ chapters. അതുകൊണ്ട് തന്നെ എത്ര മാർക്കാണ്? 8 mark. ഇതിന്ന് മക്കളെ ഏതെങ്കിലും ഒന്ന് പഠിച്ചാൽ മതി. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് ആ ചാപ്റ്റർ നിങ്ങൾ പഠിച്ചാൽ മതി. നമ്മൾ 2 chapters പഠിപ്പിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള ചാപ്റ്റർ ചെയ്യാ തെരഞ്ഞെടുക്കാം. അടുത്തതായിട്ട് ആകാശ കണ്ണുകളും അറിവിന്റെ വിശകലനവും, നമ്മുടെ സ്കൈനെ കുറിച്ചുള്ള കുറിച്ചൊക്കെ പഠിക്കുന്ന ചാപ്റ്റർ ആണ്. അതേസമയം ഭൂതല വിശകലനം, ഭൂപടങ്ങൾ, ലാൻഡ്സ്കേപ്പ് അനാലിസിസ് ത്രൂ ദ മാപ്സ് എന്ന് പറയുന്ന ചാപ്റ്റർ, ഇതിൽ നിന്ന് 4 marks. ഇതിൽ ഏതെങ്കിലും ഒന്ന് പഠിക്കുക. മാത്രമല്ല മാനവ വിഭവശേഷി വികസനം ഇന്ത്യയിൽ, ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ്, അതേപോലെ ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും, എക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ആൻഡ് സർവീസസ് എന്ന് പറയുന്ന ചാപ്റ്റർ, ഇതിൽ നിന്ന് മക്കളെ ശ്രദ്ധിക്കുക, 8 marks. അപ്പൊ എന്താണ് മക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനിയുള്ള കാര്യങ്ങൾ മക്കളെ കിട്ടിയല്ലോ. നമുക്ക് മുമ്പിലുള്ളത് 21 chapters ടോട്ടൽ ഉള്ളത്. അതിൽ നിന്ന് നമുക്ക് എത്ര ഒഴിവാക്കാൻ പറ്റും? 6 ഒഴിവാക്കാം. അങ്ങനെയെങ്കിൽ സോഷ്യൽ സയൻസിന്റെ എക്സാമിനേഷന്റെ ടോട്ടൽ ആയിട്ട് മക്കൾ എത്ര ചാപ്റ്റർ പഠിച്ചാൽ മതി? 15 chapters. അപ്പൊ സാറ് ഒരു കാര്യം ഇവരോട് പറയാനുള്ളത്, ഇവർക്ക് ഇനി ചാപ്റ്റർ ഏതൊക്കെ കിട്ടി, ഏതൊക്കെ രീതിയിലാണ് മാർക്ക് വരാന്ന് കിട്ടി, ഇനി കൃത്യമായിട്ട് ഒരുങ്ങാണ്. അത് നമ്മൾ ഒരുങ്ങാണ്, സൈലം ഒരുങ്ങാണ്, എല്ലാവരും. പ്രശ്നം വരുന്ന എവിടെയെന്ന് വെച്ചാല് സാധാരണ ഇവർക്കുണ്ടല്ലോ ഈ സാധനം വരാറുള്ളത്, ഈ ഡീറ്റെയിൽ വരാറുള്ളത് ഡിസംബറിലൊക്കെ. അപ്പൊ ഡിസംബർ ആക്കുമ്പോഴേക്ക് മക്കളെല്ലാം ആലോചിക്കുന്ന, എല്ലാം ഞാൻ പഠിച്ചു കഴിഞ്ഞു, പഠിച്ചു കഴിഞ്ഞ ഇത് വന്നിട്ട് അത് ആ ബുദ്ധിമുട്ട് ഇനി കിട്ടില്ല. ഇനി നിങ്ങൾക്ക് സുഖമായിട്ട് എന്ത് ചെയ്യാം, എല്ലാ കാര്യവും കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നേരത്തെ തന്നെ ഗവൺമെന്റ് തന്നിട്ടുണ്ട്. ഇനി അതിനനുസരിച്ച് ഇനി നമ്മൾ ഒരുങ്ങാനേയുള്ളൂ, ഇനി തയ്യാറെടുക്കാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സെറ്റാക്കാം, അടിപൊളിയാക്കാം. മക്കളെ എന്ത് ചെയ്യാം, ഓർത്ത് വെക്കാം, 15 chapters മാത്രമേ ഉള്ളൂ. 6 chapters നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയുള്ള ചാപ്റ്ററുകൾ നമുക്ക് എന്ത് ചെയ്യണം, ഫുൾ മാർക്ക് ഉറപ്പായിട്ടും മക്കൾ നേടിയിരിക്കണം. All the best. Thank you.